നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ടൈപ്പ് റൈറ്റർ ഫങ്ഷൻസ് പാർട്ട് അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തായിരുന്നു. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ അത് നമ്മൾ എന്നും അങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യെങ്കിൽ മാത്രമേ ആ മെഷീൻ ശരിയായിട്ട് ഫങ്ഷൻ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാ മെഷീനും ക്ലീൻ ചെയ്യുന്നത് നമ്മൾ ഒരേ മെത്തേഡിലല്ല അല്ലല്ലോ. ഓരോ മെഷീനും അതിൻ്റേതായ പാർട്സിൻ്റെയും ഒക്കെ ബേസിസിൽ അതിൻ്റേതായ ചില മെത്തേഡ്സുകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുന്നതിനും ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാര്യം അതിനകത്തൊക്കെ ഒരുപാട് മൈന്യൂട്ടായിട്ടുള്ള പാർട്സുകളുണ്ട്. പെട്ടെന്ന് മെറ്റലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുരുമ്പ് പിടിച്ച് പോകാൻ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു ടൈപ്പിസ്റ്റ് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം? നമ്മൾ ഉപയോഗിക്കുന്ന മെഷീനാണ്, ചിലപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും അത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും സർവീസ് ആളും ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുകയാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കണം? ഒരു ടൈപ്പിസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒരു ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ? അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ക്ലീനിങ് ഓഫ് ദി ടൈപ്പ് റൈറ്റർ. ഇതാണ് ടൈപ്പ് റൈറ്ററിൻ്റെ മൂടിയെല്ലാം മാറ്റി നമ്മളിങ്ങനെ ഇരിക്കുന്ന ഒരു ടൈപ്പ് റൈറ്ററാണിത്. ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്താൽ എങ്ങനെയായി തീരും? ഇതാണ് നമ്മൾ അറിയേണ്ടത്. എന്തൊക്കെ ക്ലീൻ ചെയ്യണം, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് പാർട്സ്, അത് എങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യണം, അത് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, വാട്ട് ഈസ് ദി മെയിൻ പോയിന്റ്സ് യു ഹാവ് ടു നോ അബൌട്ട് ക്ലീനിങ് ഓഫ് എ ടൈപ്പ് റൈറ്റർ. ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതാണ് മെയിൻ പാർട്സുകൾ അതിനകത്ത് വരുന്നത്. ഇത് നമ്മൾ ആ മൂടിയെല്ലാം മാറ്റി കാണിച്ചിരിക്കുകയാണ്. ടൈപ്പ് ബാസ്ക്കറ്റൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇത്രയാണ് പ്രധാനമായിട്ടും ക്ലീൻ ചെയ്യേണ്ടത്. പ്രധാനമായിട്ടും ടൈപ്പ് ബാർസ് ആണ്. ടൈപ്പ് ബാർസിലെ ആ കീ ടോപ്പാണ്. കീ ടോപ്പിലാണ് ഏറ്റവും കൂടുതൽ അഴുക്ക് പിടിക്കുന്നത്. പിന്നെ നമ്മൾ ടൈപ്പ് റൈറ്റർ മൂടിയൊക്കെ വയ്ക്കാറുണ്ട്. മൂടിയൊക്കെ വച്ചിരുന്നാൽ തന്നെയും അന്തരീക്ഷത്തിലെ മോയ്സ്ചറും പൊടിയും എല്ലാം അതിൽ പറ്റി പിടിക്കും. നമ്മളത് തുറക്കുമ്പോൾ അറിയാൻ പറ്റും. കമ്പ്യൂട്ടർ ആണെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യണത്? വളരെ സുരക്ഷിതമായിട്ട് വച്ചില്ലെങ്കിൽ അതിലും ഇതുപോലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഒന്ന്, ക്ലീൻ ദി കീസ്. അതാണ് ടൈപ്പ് ബാർസ് എന്ന് പറഞ്ഞത്. അതാണ് പറഞ്ഞത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കീ ആണ് ക്ലീൻ ചെയ്യേണ്ടത്. കാര്യം ഈ കീ ടോപ്പാണ് റിബണുമായിട്ട് ടച്ച് ചെയ്യുന്നത്, ഇല്ലേ? അപ്പോൾ റിബൺ എന്ന് പറയുന്നത് ഈർപ്പമുള്ള സാധനമാണ്. റിബൺ മഷിയാണ്, ഇല്ലേ? ഈ മഷിയുടെ കളറിൽ അതിൻ്റെ അറ്റത്ത് പിടിച്ചിരിക്കും. നമുക്കറിയാം, നമ്മൾ കണ്ടിന്യൂസ് ആയി ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ സിംഗിൾ ലെറ്റർ സി ഇതിനകത്തൊക്കെ അഴുക്കിരിക്കുന്ന കാണാം, ചില ക്ലീൻ ചെയ്യാത്ത ടൈപ്പ് റൈറ്റർ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്താൽ. അപ്പോൾ നമ്മൾ ആദ്യം ടൈപ്പ് ചെയ്യുന്നത് ടൈപ്പ് ബാർസ് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ടൈപ്പ് ബാർ ക്ലീൻ ചെയ്യുമ്പോൾ യൂസ് എ ടൂത്ത് പിക്ക് ടു പിക്ക് ദി ഡർട്ട് ഇൻ ദി ലെറ്റേഴ്സ്, ഓൾസോ കോൾഡ് ടൈപ്പ് സ്ലഗ്സ്. Clean up with a clean, soft brush, dampened with എന്താണ് denaturated alcohol. അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കഴിയുന്നതും വെള്ളം ഉപയോഗിക്കാതിരിക്കുക, കാരണം മെറ്റലാണ് ഇതിൽ വരുന്നത്. To use a toothpick to pick the dirt in the letters, also called type slugs. Then clean up with a clean, soft brush, dampened with a denaturated alcohol. ഈ സോഫ്റ്റ് ബ്രഷ് എന്ന് പറയാൻ കാരണം ആ കീ ആണ് ടൈപ്പ് റിബണിൽ ടച്ച് ചെയ്ത് ഇംപ്രഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ സ്ക്രാച്ചസ് ഒക്കെ വീണ് കഴിഞ്ഞാൽ അക്ഷരവും അതുപോലെ ഇരിക്കും. നമ്മളിപ്പം മെറ്റലാണത്, അപ്പം സ്ക്രാച്ചസ് ഒക്കെ വീണാൽ നമ്മൾ ഹാർഡായിട്ടുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ മൈന്യൂട്ടായുള്ള ഭാഗമാണ്. അപ്പം അതിൽ സ്ക്രാച്ചസ് വീണ് കഴിഞ്ഞാൽ ആ ലെറ്റേഴ്സിൽ എന്ത് വരും? ആ സ്ക്രാച്ചസ് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉപയോഗിക്കുക. Dampened with a denaturated alcohol. Then to clean the exterior, start with a soft brush and vacuum. അത് ഓപ്ഷണൽ ആണ്. To remove dust also from under the keys. അതായത് ടൈപ്പ് ബാസ്ക്കറ്റിനകത്ത് കീകളൊക്കെ ഒരു സർക്കുലർ ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇതിനടിയിൽ മുഴുവൻ ഡസ്റ്റാണ്. നമ്മൾ തുറന്നു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ആ ഡസ്റ്റ് നമുക്ക് ഓരോരോ കീ ഇളക്കിയെടുത്ത് ചെയ്യാൻ പറ്റത്തില്ല, കീ ബാർസിനെ. അപ്പം അതിനകത്തേക്ക് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ച് എന്ത് ചെയ്യുക? ടു ക്ലീൻ ദി എക്സ്റ്റീരിയർ, ദെൻ സ്റ്റാർട്ട് വിത്ത് എ സോഫ്റ്റ് ബ്രഷ് ആൻഡ് വാക്യൂം ടു റിമൂവ് ഡസ്റ്റ് ആൾസോ ഫ്രം അണ്ടർ ദി കീസ്. നമ്മൾക്ക് ആ ഡസ്റ്റ് റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കാം, വാക്യൂം വേണം, വാക്യൂം ഉപയോഗിക്കാം ചിലപ്പോൾ. അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് അതിനകത്തോട്ട് ഇറക്കി ആ ഡസ്റ്റൊക്കെ നമ്മൾ റിമൂവ് ചെയ്യണം. Then typewriters may require very little oil to work properly. ഓയിൽ ഉപയോഗിക്കുന്നത് കഴിയുന്നതും നമ്മൾ എന്ത് ചെയ്യുക? മിനിമൈസ് ചെയ്യുക. കഴിയുന്നതും മിനിമൈസ് ചെയ്യുക. ബട്ട് ഓവർ ഓയിലിംഗ് can cause
problems such as gummed up with type bars. If needed, only apply few drops of oil on the key contact points using a precise oiler. കഴിയുന്നതും നമ്മൾ ടൈപ്പ് ബാർ ആ ഭാഗങ്ങളിലൊന്നും ഓയിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. അത് വർക്ക് ചിലപ്പോൾ ടൈപ്പ് ബാറൊക്കെ ഇത്തിരി ഹാർഡായിട്ട് തോന്നിയാൽ തന്നെ മൈൽഡായിട്ടുള്ള, അതായത് വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഓയിലർ ഉപയോഗിച്ച് ഓയിൽ ചെയ്യുക. അല്ലെങ്കിൽ എന്ത് പറ്റും, ഈ ഓയിലും കൂടി ചേർന്ന് ഡസ്റ്റും മോയ്സ്ചറും എല്ലാം കൂടി ആകുമ്പോൾ ടൈപ്പ് ബാർസ് മൊത്തം അഴുക്കായിരിക്കും. ടൈപ്പ് ചെയ്യുന്ന മാറ്ററിലും അതെല്ലാം നമുക്കറിയാൻ പറ്റും, ആ ഇംപ്രഷൻസ് എല്ലാം വരും. അപ്പോൾ അതുകൊണ്ടാണ് വളരെ കാര്യമായിട്ട് പറയുന്നത് ടൈപ്പ് റൈറ്റേഴ്സ് മേ റിക്വയർ വെരി ലിറ്റിൽ ഓയിൽ ടു വർക്ക് പ്രോപ്പർലി, ബട്ട് ഓവർ ഓയിലിംഗ് can cause problems such as gummed up type bars. If needed, only apply what? Only apply a few drops of oil on the key contact points using a precise oiler. അപ്പോൾ ഒരു കീ ടൈപ്പ് ബാർസ് ക്ലീൻ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കണം. പിന്നെ എന്ത് ചെയ്യുക, ടൂത്ത് പിക്ക് ടു പിക്ക് അപ്പ് ദി, അതായത് അഴുക്ക് നമുക്ക് ചെറുതായിട്ട് കുത്തിയെടുക്കാൻ പറ്റും. അതിനകത്തൊക്കെ ഈ റിബണിൻ്റെ അഴുക്ക് കയറിയിരിക്കും. അപ്പം അത് നമ്മൾ നോക്കി ടൈപ്പ് ബാറിൻ്റെ അറ്റത്താക്കി ലെറ്റേഴ്സ് ക്യാരക്ടേഴ്സ് നോക്കി അറിയാൻ പറ്റും. എയുടെ അകത്തൊക്കെ ചിലപ്പോൾ ഇരിക്കും. അപ്പോൾ നമ്മൾ എ അടിച്ചു കഴിഞ്ഞാൽ ആ എയുടെ റൗണ്ടിനകത്ത് ഒരു കളർ കാണും നമ്മൾ ഉപയോഗിക്കുന്ന റിബണിൻ്റെ. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ ടൂത്ത് പിക്ക് കൊണ്ട് പിക്കപ്പ് ചെയ്ത് കളയുന്ന അഴുക്കിന് പിന്നെ ക്ലീൻ ചെയ്യുന്നത്. സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കാൻ കാരണം അതിൽ സ്ക്രാച്ചസ് ഒക്കെ വീണ് കഴിഞ്ഞാൽ അത് ആ ക്യാരക്ടേഴ്സിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് കീ ടൈപ്പ് ക്ലീൻ ദി ടൈപ്പ് ബാർസ്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓയിൽ കഴിയുന്നത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുക തന്നെ എങ്ങനെയാണ്, പ്രിസൈസ് ഓയിലേഴ്സ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ എന്ത് പറ്റും, ഗംഡ് അപ്പ് വിത്ത് ടൈപ്പ് ബാർസ്. അപ്പോൾ അത് കുറേ കൂടി അഴുക്ക്, നമ്മൾ അഴുക്ക് കളയാൻ വേണ്ടി ചെയ്യുന്നതാണ്, കുറേ കൂടി അഴുക്കാവും. അപ്പോൾ വളരെ എന്താണ് ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ടൈപ്പ് ബാർ ക്ലീനിങ്. ടൈപ്പ് ബാർ ക്ലീനിങ് ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ചെയ്യേണ്ടത്. ദെൻ നെക്സ്റ്റ്, ഡോണ്ട് യൂസ് വാട്ടർ. ഒരിക്കലും ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യാൻ നമ്മൾ വാട്ടർ ഉപയോഗിക്കുന്നില്ല. കാരണം എന്താണ്, വാട്ടർ ക്യാൻ ഡാമേജ് ദി ഇൻറ്റീരിയർ ഓഫ് ദി ടൈപ്പ് റൈറ്റർ. സോ ഇറ്റ് ഈസ് ഇമ്പോർട്ടൻറ്റ് ടു അവോയ്ഡ് യൂസിങ് ഇറ്റ് വെൻ ക്ലീനിങ്. കഴിയുന്നതും വെള്ളം ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ അതിനകത്തുള്ള മെറ്റൽ പാർട്ടുകളാണ്. ഇൻറ്റീരിയർ പാർട്ട് എന്ന് പറയുന്നത് എല്ലാം മെയിൻ സ്പ്രിങ്ങും അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്യും, വെള്ളം ഉപയോഗിച്ചാൽ തുരുമ്പെടുത്ത് പോകും. അപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്, water can damage the interior of the typewriter, so it is important to avoid using it when cleaning. Use a dry cloth or proper water-free cleaning solution instead. Water-free cleaning solution ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഡ്രൈ ക്ലോത്ത് ഉപയോഗിക്കുക. Then if so, for some reason you use the water solution on your typewriter, make sure to dry it in the sun or by using a dryer to avoid rust. ഇനി അഥവാ നമ്മൾ വെള്ളം ശാഖടിച്ച് തുടയ്ക്കെങ്ങാൻ ചെയ്യുകയാണെങ്കിൽ ഇറ്റ് മസ്റ്റ് ബി ഡ്രൈ അപ്പ് യൂസിങ് എ ഡ്രയർ ഓർ വിത്ത് ഹെൽപ്പ് ഓഫ് ദി സൺ. സോ വാട്ടർ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ചിലപ്പോൾ ശകലം വെള്ളം അങ്ങനെ തുടയ്ക്കണം എന്ന് തോന്നിയാൽ തന്നെയും തുടച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് എന്ത് ചെയ്യണം, ഉണക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, മെറ്റൽ പാർട്ടൊക്കെ റെസ്റ്റ് ചെയ്ത് പോകും. റെസ്റ്റ് ചെയ്യാൻ അറിയാമല്ലോ, തുരുമ്പെടുത്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിയുന്നതും വാട്ടർ ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഡോണ്ട് യൂസ് വാട്ടർ ഫോർ ക്ലീനിങ് എ ടൈപ്പ് റൈറ്റർ. ദെൻ ഇതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. അത് മാത്രമേ ഉള്ളൂ പറയാൻ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഓയിൽ കഴിയുന്ന ഉപയോഗിക്കുന്നില്ല. പിന്നെ മെറ്റൽ പാർട്ടുകളിൽ അഥവാ ഓയിൽ വേണമെങ്കിൽ തന്നെ മൈൽഡായിട്ടുള്ള ഓയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്ലീൻ ചെയ്ത് തന്നെ എപ്പോഴും ടൈപ്പ് റൈറ്റർ ഉപയോഗിക്കണം. ടൈപ്പ് റൈറ്റർ ക്ലീനിങ് ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലേ വളരെ എന്താണ് നമ്മൾ പറഞ്ഞാൽ ക്ലീൻ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു നല്ല മാറ്റർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ അതിനെ സംബന്ധിക്കുന്ന ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ വിച്ച് ഇയർ വാസ് ദി ഫസ്റ്റ് കൊമേഴ്സ്യലി സക്സസ്ഫുൾ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ്ഡ്? ഇൻ വിച്ച് ഇയർ was the first commercially successful typewriter introduced? 1700, 1829, 1868, 1873. അതായത് 700, 1829, 1868, 1873. In which year commercially successful typewriter introduced?
ഏത് ഇയറിലാണ് കൊമേഴ്സ്യലി സക്സസ്ഫുൾ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? സോ ദി ആൻസർ ഈസ് 1873. 1873 അതാണ് കൊമേഴ്സ്യലി സക്സസ്ഫുൾ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. Who is officially credited with inventing the first practical typewriter? Who is officially credited with inventing first practical typewriter? A. Henry Mill. B. Christopher Lantham Scholz. C. Samuel Morse. D. Charles Thurber. Henry Mill, Christopher Lantham Scholz, then Samuel Morse, Charles Thurber. Who is officially credited with? പലരും പല ടൈപ്പ് റൈറ്റർ ഉണ്ടാക്കി, പല മോഡൽ ഉണ്ടാക്കി, ഒഫീഷ്യലായിട്ട് അംഗീകരിച്ചത് ആരുടെ ടൈപ്പ് റൈറ്ററിനെയാണ്? വിച്ച് ഈസ് ദി ആൻസർ? ദി ആൻസർ ഈസ് ക്രിസ്റ്റഫർ ലാന്തം ഷോൾസ്. നമ്മൾ ഷോൾസ് എന്നാണ് ഷോർട്ട് ഫോം പറയുന്നത്. ഷോൾസ് ആണ് ഒഫീഷ്യലി ക്രെഡിറ്റഡ് വിത്ത് ഇൻവെൻറ്റിംഗ് ദി ഫസ്റ്റ് പ്രാക്ടിക്കൽ ടൈപ്പ് റൈറ്റർ. ടൈപ്പ് റൈറ്ററിന് പല മെത്തേഡുകൾ, പല രൂപങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം ഇല്ലേ? സിലിണ്ടറിൽ വ്യത്യാസം വരുന്നതനുസരിച്ച്, സൈസിൽ വ്യത്യാസം വരുന്നതനുസരിച്ച് ഇങ്ങനെയുണ്ട്. പിന്നെ ഇലക്ട്രോണിക് ഉണ്ട് ഇല്ലേ, നോർമൽ ടൈപ്പ് റൈറ്റർ ഉണ്ട്. ഇങ്ങനെ ടൈപ്പ് റൈറ്റർ വേറെ ക്ലാസിഫിക്കേഷനും ഉണ്ട്. പക്ഷേ പ്രാക്ടിക്കൽ, അതായത് ഒഫീഷ്യലി ക്രെഡിറ്റഡ് വിത്ത് ഫസ്റ്റ് പ്രാക്ടിക്കൽ ടൈപ്പ് റൈറ്റർ ഉണ്ടാക്കിയത് ആരാണ്? ക്രിസ്റ്റഫർ ലാന്തം ഷോൾസ്. വാട്ട് സൈൻ ഇൻഡിക്കേറ്റ് ദാറ്റ് യുവർ ടൈപ്പ് റൈറ്റർ മൈറ്റ് നീഡ് ക്ലീനിങ്? നമ്മൾ ക്ലീനിങ്ങിലോട്ട് പോവുകയാണ്. എന്താണ് പറഞ്ഞത്? വാട്ട് സൈൻ ഇൻഡിക്കേറ്റ് ദാറ്റ് യുവർ ടൈപ്പ് റൈറ്റർ മൈറ്റ് നീഡ് ക്ലീനിങ്. നമ്മൾ ടൈപ്പ് ചെയ്ത് പോവുക കണ്ടിന്യൂസ് ആയിട്ട്. ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു വാണിംഗ് പോലെയാണ്. എന്ത് സിമ്പിളാണ് നമ്മൾ ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യാൻ സമയമായി എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എ. ഇറ്റ് സ്റ്റാർട്ട് പ്രിന്റിംഗ് ഇൻ കളർ. കീസ് ഫീൽ സ്റ്റിക്കി ആൻഡ് സ്ലഗ്ഗിഷ്. ദി റിബൺ ഈസ് ടു ലോങ്. ദി പ്ലേറ്റൺ സ്വീക്സ് വെൻ ടച്ച്ഡ്. അതായത് എന്താണ് പറയുന്നത്? ഇറ്റ് സ്റ്റാർട്ട് പ്രിന്റിംഗ് ഇൻ കളർ. ബി. കീസ് ഫീൽ സ്റ്റിക്കി ഓർ സ്ലഗ്ഗിഷ്. ഡി. സി. ദി റിബൺ ഈസ് ടു ലോങ്. ഡി. ദി പ്ലേറ്റൺ സ്ക്വീസ് വെൻ ടച്ച്ഡ്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ സൗണ്ട് കേൾക്കുക, അല്ലെങ്കിൽ റിബൺ ടു ലോങ് ആണെന്ന് തോന്നുക, ഇല്ലെങ്കിൽ എന്താണ് കീസ് എല്ലാം അടിച്ചാൽ നീങ്ങത്തില്ല, അനങ്ങാതിരിക്കുക, ഇങ്ങനെ സ്ലഗ്ഗിഷ് ആയിട്ടിരിക്കുക, സ്റ്റിക്കി ആവുക. നമ്മൾ കീ ബട്ടൺ പ്രസ് ചെയ്താലും കീ ടച്ച് ചെയ്താലും അത് മുകളിലോട്ട് പൊങ്ങി വരാൻ, ടൈപ്പ് ബാർ അങ്ങോട്ട് പൊങ്ങി വരാൻ താമസം ഉണ്ടാവുക. അപ്പോഴാണോ അതോ പ്രിൻറ്റിങ് ഇൻ കളറാണോ? ഏത് അവസരത്തിലാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്? ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യാൻ സമയമായി. നോക്കാം നമുക്ക്. ഏതാണ്? കീസ് ഫീൽ സ്റ്റിക്കി ആൻഡ് സ്ലഗ്ഗിഷ്. നമ്മൾ കീ പ്രസ് ചെയ്താലും ആ ടൈപ്പ് ബാർ പൊങ്ങി എന്താണ് റിബൺ വൈബ്രേറ്ററിൻ്റെ അടുത്തോട്ട് വരാൻ ടൈം എടുക്കും. എന്നുവെച്ചാൽ വളരെ ഒരു പിടുത്തം പോലെ തോന്നും. നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റും അത്. അതായത് ടൈപ്പ് ചെയ്യുമ്പോൾ ടൈപ്പ് ബാർ പൊങ്ങി ആ റിബൺ വൈബ്രേറ്ററിനോട് വന്ന് ടച്ച് ചെയ്യണമല്ലോ. ആ ടച്ച് ചെയ്യാൻ എടുക്കുന്ന സമയം, അതുപോലെ ടച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷൻ നമ്മുടെ വെല്ലിൽ അങ്ങ് സംഭവിക്കും. നമ്മൾ ടച്ച് ചെയ്താലൊന്നും പൊങ്ങത്തില്ല, കൂടുതൽ ഫോഴ്സ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം, ടൈപ്പ് റൈറ്ററിൻ്റെ ടൈപ്പ് ബാർസ് മുഴുവൻ എന്താണ്? ഡസ്റ്റോ മോയ്സ്ചറോ അല്ലെങ്കിൽ പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്, അത് ക്ലീൻ ചെയ്യാൻ സമയമായി. നമുക്ക് ഒരു ഇൻഡിക്കേഷനാണ്, അതൊരു ഇൻഫർമേഷൻ തരികയാണ്. കീ ടൈപ്പ് ബാർ അങ്ങോട്ട് മൂവ് ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ഫോഴ്സ് കൊടുക്കേണ്ടി വരും. കൂടുതൽ ഫോഴ്സ് കൊടുത്താലേ അത് അവിടെ നിന്ന് ടച്ച് ചെയ്ത് തിരിച്ച് വരത്തുള്ളൂ. അത് ടൈമും എടുക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം എന്താണ്? കീ ഫീൽ സ്റ്റിക്കി ആൻഡ് സ്ലഗ്ഗിഷ്. എന്തുകൊണ്ട്? കാരണം ഡസ്റ്റും മോയ്സ്ചറും ഒക്കെ അതിൽ പിടിച്ചു, റിബണിൻ്റെ കളറും ഒക്കെ പിടിച്ചിരിക്കണം. ആ അഴുക്ക് കാരണം അതിന് ക്വിക്കായിട്ട് പോയി ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കെന്ത് മനസ്സിലാക്കണം? നമ്മുടെ കീ ടൈപ്പ് ബാർസ് ക്ലീൻ ചെയ്യേണ്ട സമയമായി എന്ന് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. അപ്പം വാട്ട് സൈൻ ഇൻഡിക്കേറ്റ് ദാറ്റ് യുവർ ടൈപ്പ് റൈറ്റർ മൈറ്റ് നീഡ് ക്ലീനിങ്? കീസ് ഫീൽ സ്റ്റിക്കി ആൻഡ് സ്ലഗ്ഗിഷ്. അല്ലാതെ പ്രിൻറ്റിങ് കളർ ആവുകയോ റിബൺ ടു ലോങ് ആണെന്നോ, പ്ലാറ്ററിൻ്റെ ശബ്ദമൊക്കെ ചിലപ്പോൾ കേൾക്കാൻ മെറ്റൽ പാർട്ടാണ്, കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നിലവിളിക്കുമ്പോഴൊക്കെ തോന്നും നമുക്ക് ഇല്ലേ, സീക്കുകയൊക്കെ ചെയ്യും. അതല്ല, നമ്മുടെ സിമ്പിൾ ഏതാണ്? കീസ് ഫീൽ സ്റ്റിക്കി ആൻഡ് സ്ലഗ്ഗിഷ്. Then what is the best way to clean the rubber platen? What is the best way to clean the rubber platen? A. Use bleach. C. Scrap it with a knife. C. Wipe with mild soap and water or rubbing alcohol. D. Sand it lightly. A. Use a bleach. B. Scrap it with a knife. C.
വൈപ്പ് വിത്ത് മൈൽഡ് സോപ്പ് ആൻഡ് വാട്ടർ ഓർ റബ്ബിംഗ് എന്താണ് ആൽക്കഹോൾ. ഡി സാൻഡ് ഇറ്റ് ലൈറ്റ്ലി. വാട്ട് ഈസ് ദി ബെസ്റ്റ് വേ ടു ക്ലീൻ റബ്ബർ പ്ലേറ്റൺ? റബ്ബർ പ്ലേറ്റൺ ക്ലീൻ ചെയ്യാൻ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? ബ്ലീച്ച് ചെയ്യണോ, സ്ക്രാപ്പ് ഇറ്റ് വിത്ത് എ നൈഫ് ആണോ, ദെൻ വൈപ്പ് വിത്ത് മൈൽഡ് സോപ്പ് ആൻഡ് വാട്ടർ ഓർ റബ്ബിംഗ് ആൽക്കഹോൾ ആണോ, ദെൻ സാൻഡ് ഇറ്റ് ലൈറ്റ്ലി ആണോ? ഏതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് നോക്കാം നമുക്ക്. എന്താണ് വൈപ്പ് വിത്ത് മൈൽഡ് സോപ്പ് ആൻഡ് വാട്ടർ ഓർ റബ്ബിംഗ് ആൽക്കഹോൾ. ഏത് ക്ലീൻ ചെയ്യാനാണ്? നമ്മുടെ റബ്ബർ പ്ലേറ്റൺ. റബ്ബർ പ്ലേറ്റൺ എന്താണ്? റൗണ്ട് ഷേപ്പ് ആണെന്ന് അറിയാം, നമുക്ക് പേപ്പർ ഫിക്സ് ചെയ്ത് വെക്കുന്ന അതിലാണെന്ന് അറിയാം അല്ലേ. അപ്പം റബ്ബർ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞായിരുന്നു, അതിൽ നമ്മൾ ഷാർപ്പായിട്ടുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ചസ് ഒക്കെ വീഴുമെന്ന്. അപ്പോൾ സ്ക്രാച്ചസ് ഒക്കെ വീഴാതിരിക്കണമെങ്കിൽ വൈപ്പ് വിത്ത് മൈൽഡ് സോപ്പ് ആൻഡ് വാട്ടർ ഓർ റബ്ബിംഗ് ആൽക്കഹോൾ. ഏത് ക്ലീൻ ചെയ്യാനാണ്? റബ്ബർ പ്ലേറ്റൺ ക്ലീൻ ചെയ്യാൻ. റബ്ബർ പ്ലേറ്റൺ ക്ലീൻ ചെയ്യാൻ നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ടത് മൈൽഡ് സോപ്പ് ആൻഡ് വാട്ടർ ഓർ റബ്ബിംഗ് ആൽക്കഹോൾ. ഹാർഡായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാൽ അതിൽ സ്ക്രാച്ചസ് ഒക്കെ വീഴും, അതുകൊണ്ടാണ് അത് അവോയ്ഡ് ചെയ്യാൻ പറയുന്നത്. Then which component must be clean to prevent keys from sticky? കീ സ്റ്റിക്ക് ചെയ്യാതിരിക്കാൻ നമ്മൾ ഏത് കമ്പോണൻ്റ് ആണ് ക്ലീൻ ചെയ്യേണ്ടത്? വിച്ച് കമ്പോണന്റ് മസ്റ്റ് ബി യൂസ്ഡ് ടു ക്ലീൻ പ്രിവെന്റ് കീസ് ഫ്രം സ്റ്റിക്കിംഗ്? റിബൺ സ്പൂൾ, carriage rail, tie bars and key levers, shift lock. Which part or which component must be clean to avoid sticking of keys? Which part must be clean by avoiding sticking of keys? ഏത് പാർട്ടായിരിക്കാം? എ റിബൺ സ്പൂൾ, ബി carriage rail, സി tie bars and key levers, സി ഡി ഷിഫ്റ്റ് ലോക്ക്. ഏതായിരിക്കണം? tie bars and key levers. tie bars and key levers must be clean to prevent keys from sticking. നേരത്തെ നമ്മൾ പറഞ്ഞു ഇല്ലേ, കീസ് ടച്ച് ചെയ്താൽ അനങ്ങാൻ പാടായിരിക്കും, അല്ല അഴുക്കൊക്കെ പിടിച്ചിരുന്നാൽ, മോയ്സ്ചറും ഡസ്റ്റും ഒക്കെ പിടിച്ചിരിക്കുമ്പോൾ. അപ്പോൾ ടൈ ബാർസ് എപ്പോഴും, അതായത് ടൈ ബാർസ്, കീ ടോപ്സ് എപ്പോഴും എന്ത് ചെയ്യണം? ക്ലീൻ ആയിരിക്കണം. അപ്പം സ്റ്റിക്കി ആകുന്നതിന് കാരണം എന്താണ്? ടൈ ബാർസിലും കീ ലിവേഴ്സിലും ഒക്കെ അഴുക്കുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കീ സ്റ്റിക്കി ആവുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്? ടൈ ബാർസ് ആൻഡ് കീ ലിവേഴ്സ് മസ്റ്റ് ബി ക്ലീൻഡ്. അതാണ് അതിൻ്റെ സിമ്പൽ. അപ്പോൾ ടൈ ബാർസ് ആൻഡ് കീ ലിവേഴ്സ് മസ്റ്റ് ബി ക്ലീൻ ടു അവോയ്ഡ് സ്റ്റിക്കിംഗ് ഓഫ് കീസ്. Then what common household item can be used to clean grim from type slugs? What common household item can be used to clean grim from type slug? Steel wool, eraser, toothbrush, sandpaper. നമ്മൾ കോമൺ ആയിട്ട് കളയുന്ന കാര്യങ്ങളാണ്. വീട്ടിൽ പല ഹൗസ് ഹോൾഡ് ഐറ്റംസ് നമ്മൾ കളയാറുണ്ട്. ടൂത്ത് ബ്രഷ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ കളയാറുണ്ട്, ഉപയോഗമില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അത് നമുക്ക് എന്ത് ചെയ്യാം? ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് എന്താണ്? ക്ലീൻ ദി ഗ്രിം ഫ്രം ടൈപ്പ് സ്ലഗ് യൂസ് ചെയ്യാൻ ഇതിൽ ഏത് സാധനം ഉപയോഗിക്കാം? സ്റ്റീൽ വൂളാണോ, എറൈസറാണോ, ടൂത്ത് ബ്രഷ് ആണോ, സാൻഡ് പേപ്പർ ആണോ? വിച്ച് മസ്റ്റ് ബി യൂസ്ഡ്? ടൂത്ത് ബ്രഷ്. ടൂത്ത് ബ്രഷിൻ്റെ ആ ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടൈപ്പ് സ്ലഗ് ക്ലീൻ ചെയ്യാൻ പറ്റും. കാരണം ടൂത്ത് ബ്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അതിനറ്റം സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്കത് ഉപയോഗിച്ച് ടൈപ്പ് സ്ലഗ്സ് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കോമൺ ഹൗസ് ഹോൾഡ് തിങ്ങാണ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ്, പോയി വാങ്ങിക്കണ്ട അല്ലേ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ സാധനമാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ടൈപ്പ് സ്ലഗ്സ് ക്ലീൻ ചെയ്യാൻ പറ്റും. ഏതാണത്? ടൂത്ത് ബ്രഷ്. Then what should you do before applying any cleaning product to a typewriter? നമ്മളിപ്പോൾ ടൈപ്പ് ക്ലീൻ ചെയ്യണം. നമ്മൾ എന്താണ് ആദ്യം ഫസ്റ്റ് മെത്തേഡ് എന്താണ് നമ്മൾ ടൈപ്പ് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത്? ഫസ്റ്റ് വി ഹാവ് ടു ഡു വാട്ട്? പ്ലഗ് ഇറ്റ് ഇൻ, റിമൂവ് ദി റിബൺ ആൻഡ് അൺപ്ലഗ് ദി മെഷീൻ ഇഫ് ഇലക്ട്രിക്, then turn it upside down, add more ribboning. What should you do before applying any cleaning product to a typewriter? A. Plug it in. B. Remove the ribbon and unplug the machine if electric, then turn it upside down and add more ribboning. എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ്? ഒരു ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ് ഫസ്റ്റ് ചെയ്യേണ്ടത്? റിമൂവ് ദി റിബൺ ആൻഡ് അൺപ്ലഗ് ദി മെഷീൻ ഇഫ് ഇലക്ട്രിക്. ഇപ്പോൾ ഇലക്ട്രിക് ടൈപ്പ് റൈറ്റർ ആണെങ്കിൽ
പ്ലഗ് ഊരിയിടുക. അത് നമ്മൾ ചെയ്യുന്നതാണ് കാര്യം. പക്ഷേ നമ്മൾ ടൈപ്പ് റൈറ്റർ, നോർമൽ ടൈപ്പ് റൈറ്റർ ആണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിൽ നിന്ന് റിബൺ റിമൂവ് ചെയ്യണം. എന്താണ് റിബൺ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ കാരണം റിബണാണ് അതിൽ കളറായിട്ടുള്ള സാധനം വരുന്നത് ഇല്ലേ. റിബണിൽ 3 കളറുണ്ടെന്ന് നമ്മൾ പറഞ്ഞു, ബ്ലൂ, ബ്ലാക്ക്, റെഡ് ഓർ വൈറ്റ് പറഞ്ഞു നമ്മൾ. ഈ റിബൺ വെച്ചുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്താൽ, നമ്മൾ ക്ലീൻ ചെയ്യാൻ ആൾക്കഹോളും മറ്റുമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ റിബണിലെ മഷി എന്ത് ചെയ്യും, എല്ലാ പാർട്ടിലും പിടിക്കും. എല്ലാ പാർട്ടിലായ മഷിയാണത് അല്ലേ. റിബൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് ഈർപ്പുണ്ടെങ്കിൽ കൈ തൊട്ടാൽ നമ്മുടെ കയ്യിൽ മഷി പറ്റും. നമ്മളെല്ലാം ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റിബണിൽ പിടിച്ചാൽ നമ്മുടെ കയ്യിൽ മഷി പറ്റും. അപ്പോൾ ആ റിബണിനെയാണ് ആദ്യം റിമൂവ് ചെയ്യേണ്ടത്. നോർമൽ ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യുന്നതിന് ഒരു ടൈപ്പ് റൈറ്റർ ആദ്യം ചെയ്യേണ്ടത് യു മസ്റ്റ് റിമൂവ് ദി റിബൺ ഫ്രം ദി ടൈപ്പ് റൈറ്റർ. ആ റിബൺ സ്പൂളിൽ നിന്ന് റിബൺ ഫുള്ളായിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം. എന്നിട്ട് മാത്രമേ ടൈപ്പ് റൈറ്റർ ടൈപ്പ് ബാർസ് ആയിരുന്നാലും ഇൻസൈഡ് പാർട്ട് ആയിരുന്നാലും നമ്മൾ ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. ഫസ്റ്റ് വി ഹാവ് ടു റിമൂവ് ദി റിബൺ from the typewriter if it is normal. If it is electric typewriter, we must plug എന്ത് ചെയ്യണം, നമ്മൾ റിമൂവ് ചെയ്യണം. പ്ലഗ് ഓഫ് ചെയ്തിട്ട് വേണം, അതിൽ നിന്ന് ഊരിയിട്ട് വേണം നമ്മൾ ക്ലീൻ ചെയ്യാൻ. അല്ലെങ്കിൽ റിബൺ എന്ത് ചെയ്യണം, റിബൺ ഇട്ടുകൊണ്ട് ഒരിക്കലും ഒരു ടൈപ്പ് റൈറ്റർ ക്ലീൻ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങിൽ റിബൺ റിമൂവ് ചെയ്യണം. സോ ദി ആൻസർ ഈസ് റിമൂവ് ദി റിബൺ ആൻഡ് അൺപ്ലഗ് ദി മെഷീൻ ഈഫ് ഇലക്ട്രിക്. ഇവിടെ നമ്മൾ ടൈപ്പ് റൈറ്റർ ക്ലീനിങ് ആണ് പറഞ്ഞത്. ക്ലീനിങ്ങിനെ ബേസ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങളാണ് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ കണ്ടിന്യൂഷൻ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ക്ലീനിങ്ങിനെ സംബന്ധിക്കുന്ന കൂടുതൽ ക്വസ്റ്റ്യനായിട്ട് കാണാം. താങ്ക് യു.